Mi Bedside Lamp 2, the smart bed lamp. Hi friends, welcome back to Conswell. This is Sajid and you are watching Tech Reviews. ഇന്നത്തെ ടെക് റിവ്യൂവിൽ നമ്മൾ കാണാൻ പോകുന്നത് ഷവോമിയുടെ ഒരു സ്മാർട്ട് ബെഡ് ലാമ്പാണ്. ഈ ബെഡ് ലാമ്പിൻ്റെ പ്രത്യേകത എന്തെന്നും ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം കാണാം. ഇതിന് ഏകദേശം 99 ദിർഹംസ് ആണ് ഇവിടെ ദുബായിൽ വിലയുള്ളത്. നാട്ടിൽ ഏകദേശം 1950 രൂപയോളം വില വരും. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. വളരെ മനോഹരമായ ഒരു ബോക്സിലാണ് ഈ മീ ബെഡ്സൈഡ് ലാമ്പ് 2 എന്ന് പറയുന്ന ഡിവൈസ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ താഴെയായിട്ട് നോക്കുമ്പോൾ കാണാം ഗൂഗിൾ അസിസ്റ്റൻറ്റ്, ആമസോൺ അലക്സ, ആപ്പിൾ ഹോം കിറ്റ് എന്നീ സർവീസുകളൊക്കെ ഈ ലാമ്പിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയാവാം ഈ മീ ബെഡ്സൈഡ് ലാമ്പ് 2നെ ഒരു സ്മാർട്ട് ബെഡ് ലാമ്പ് 2 എന്ന് വിളിക്കാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടുന്നതെന്നും എങ്ങനെയാണ് ഈ ഡിവൈസ് ഉള്ളതെന്നും നമുക്ക് നോക്കാം. ഇപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു ചെറിയ ഒരു ബോക്സ് കാണാം. ഈ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഐ തിങ്ക് ഇതൊരു അഡാപ്റ്ററാണെന്ന് തോന്നുന്നു. അതെ, ഇതിൻ്റെ പവർ അഡാപ്റ്ററാണ്. ഈ പവർ അഡാപ്റ്ററിൽ അവർ റേറ്റഡ് പവർ കൊടുത്തിരിക്കുന്നത് 9.6 വാട്ട്സ് ആണ്. അപ്പം അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു 2 പിൻ അഡാപ്റ്ററും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ട്. ഈ 2 പിൻ അഡാപ്റ്റർ നമ്മൾ ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. ഇനി വേറെ എന്തൊക്കെ സാധനങ്ങൾ ഇതിൻ്റെ കൂടെ വരുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ലൊരു പാക്കേജിലായി നല്ലൊരു കവറിലായിട്ട് മീ ബെഡ്സൈഡ് ലാമ്പ് 2 വരുന്നതായിട്ട് കാണാം. നമ്മൾ ഈ കവർ മാറ്റുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും നല്ല വൈറ്റ് കളർ ലാമ്പാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഒരുപാട് ഫിസിക്കൽ സ്വിച്ചൊന്നുമില്ല, ആകെ 3 ടൈപ്പ് സ്വിച്ച് മാത്രമാണ് ഇവിടെ ഉള്ളത്. അതിൽ ഇവിടെ ഉള്ളത് ഈ ടച്ച് സ്വിച്ചിൽ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇത് ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്യും. മുകളിൽ നിന്ന് താഴേക്ക് നമ്മളിങ്ങനെ സ്ലൈഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ബ്രൈറ്റ്നെസ് കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇതിൻ്റെ മുകളിൽ കാണുന്ന ഈ സ്വിച്ച് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഡിഫോൾട്ട് ലൈറ്റ് കളർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു അഡാപ്റ്റർ പോയിൻ്റ് നമുക്ക് കാണാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും ബാക്കിലായിട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ സീരിയൽ നമ്പറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും ഈ ലാമ്പിൻ്റെ റേറ്റഡ് വാട്ട്സും ആണ്. അതായത് 8 വാട്ട്സ് ആണ് ഇതിൻ്റെ റേറ്റഡ് വാട്ട്സ്. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ടൊരു ഇമ്പോർട്ടൻ്റ് QR കോഡ് കൊടുത്തിട്ടുണ്ട്. ഈ QR കോഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഐഫോണിലെ ആപ്പിൾ ഹോം കിറ്റ് സെറ്റപ്പ് ചെയ്യാൻ സാധിക്കുന്നത്. നമുക്കിനി മീ ബെഡ്സൈഡ് ലാമ്പ് 2 ഇലക്ട്രിസിറ്റിയിലേക്ക് കണക്ട് ചെയ്യാം. ഇന്ന് ഞാൻ അതിനു വേണ്ടി ഉപയോഗിക്കുന്നത് ഈ കാണുന്ന പോർട്ടബിൾ AC പവർ ബാങ്കാണ്. അതിനുശേഷം മീ ബെഡ്സൈഡ് ലാമ്പ് 2വിൻ്റെ പിറകുവശത്തുള്ള DC പവർ ഇൻപുട്ടിലേക്ക് ഈ പവർ പ്ലഗ് കണക്ട് ചെയ്യാം. നമുക്കിനി AC പവർ ബാങ്കിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യാം. ബെഡ് ലാമ്പിൻ്റെ പവർ ഓൺ ആയാലുടൻ തന്നെ ലൈറ്റിൻ്റെ കളർ മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇതിന് കാരണം മീ ബെഡ്സൈഡ് ലാമ്പ് 2 ഒന്നിലും കണക്റ്റ് ആയിട്ടില്ല എന്നോ അല്ലെങ്കിൽ ലൈറ്റിൻ്റെ സെറ്റപ്പ് ഒന്നും ചെയ്തിട്ടില്ലാത്തത് കൊണ്ടോ ആണ്. ഞാൻ ഇതിൻ്റെ ബ്രൈറ്റ്നസ് ഒന്ന് കുറയ്ക്കുകയാണിപ്പോൾ. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഇതുവരെ ഈ AC പവർ ബാക്കപ്പിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതവിടെ നിന്നും കാണാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഈ ഡിവൈസ് സെറ്റപ്പ് ചെയ്യുന്നതിനായി മീ ഹോം എന്ന ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. ഈ ആപ്ലിക്കേഷൻ തികച്ചും സൗജന്യമാണ്. ഞാൻ എന്തായാലും എൻ്റെ ഫോണിൽ മീ ഹോം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തത് ഓപ്പൺ ചെയ്യുകയാണിപ്പോൾ. ഇനിയൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ആപ്ലിക്കേഷനിൽ ആഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മീ ബെഡ്സൈഡ് ലാമ്പ് 2 പെയറിംഗ് മോഡിലേക്ക് മാറ്റണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: മുകൾ ഭാഗത്തായി കാണുന്ന ഈ സ്വിച്ചും താഴെ ഭാഗത്തായി കാണുന്ന പവർ സ്വിച്ചും ഒരുമിച്ച് 5 സെക്കൻഡ് നേരം തുടർച്ചയായി പ്രസ് ചെയ്യണം. അതിനുശേഷം ഈ ഡിവൈസ് പെയറിംഗ് മോഡിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ നമ്മുടെ ഡിവൈസ് പെയറിംഗ് മോഡിലേക്ക് മാറിയിരിക്കുന്നു. മീ ഹോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഇവിടെ നമുക്ക് ആഡ് ഡിവൈസ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇടതുവശത്തായിട്ട് നിരവധി ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്നും ലൈറ്റിംഗ് സെക്ഷനിലേക്ക് പോവുക. അവിടെ താഴെയായി മീ ബെഡ്സൈഡ് ലാമ്പ് 2 എന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു ഇൻസ്ട്രക്ഷൻ വരും. അതായത് നിങ്ങളുടെ 2 വിരലുകൾ യൂസ് ചെയ്ത് ഈ 2 സ്വിച്ചും ഒരുമിച്ച് പ്രസ് ചെയ്യുമ്പോൾ 5 സെക്കൻഡ് കഴിയുമ്പോൾ ഇത് പെയറിംഗ് മോഡിലേക്ക് മാറും എന്നുള്ളതാണ് ആ ഇൻസ്ട്രക്ഷൻ. ഓക്കെ, ഇപ്പോൾ ഞാൻ എൻ്റെ ഡിവിൻഡ എന്ന് പറയുന്ന വൈഫൈ നെറ്റ്വർക്കിലേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ഓർത്ത് വെക്കണം, 2.4 GHz ബാൻഡ് വിഡ്ത്ത് ഉള്ള വൈഫൈ നെറ്റ്വർക്കുകളിൽ മാത്രമേ ഇതുപോലുള്ള ഡിവൈസുകൾ സപ്പോർട്ട് ചെയ്യുള്ളൂ. എന്തായാലും ഞാനിപ്പോഴുള്ളത് 2.4 GHz വൈഫൈ നെറ്റ്വർക്കിലാണ്. നിങ്ങളിവിടെ പ്രസ് ചെയ്യുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായി കണക്റ്റ് ആവുകയും തുടർന്ന് ഡിവൈസ് രജിസ്റ്റർ ആവുകയും ചെയ്യുന്നു. അതിന് ചിലപ്പോൾ 5 മുതൽ 10 സെക്കൻഡ്സ് വരെ എടുത്തേക്കാം. മാത്രവുമല്ല ഡിവൈസ് റെഡി ആകുമ്പോൾ ഒരു നോട്ടിഫിക്കേഷനും ലഭിക്കും. ഇപ്പോൾ ഈ ഡിവൈസ് വൈഫൈയുമായി കണക്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഏത് റൂമിലാണ് ഈ ഡിവൈസ് ഉപയോഗിക്കുന്നതെന്ന് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ലിവിംഗ് റൂമാണ് ചൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡിവൈസിൻ്റെ പേര് മാറ്റണമെങ്കിൽ ഇവിടെ അത് ചെയ്യാൻ സാധിക്കും. ഞാൻ ഇതേ ബെഡ് ലാമ്പ് എന്ന പേര് തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്. പിന്നീട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന ഓപ്ഷൻ കൊടുക്കുക. നിങ്ങൾക്കിവിടെ ലീഗൽ ഇൻഫർമേഷൻ വരുന്നതായിട്ട് കാണാം. അത് എഗ്രി ചെയ്ത് കണ്ടിന്യൂ കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ ഈ ഡിവൈസ് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഇങ്ങനെ മുകളിലേക്ക് സ്ലൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ബ്രൈറ്റ്നെസ് കൂടുന്നതായിട്ട്. ഞാനിവിടെ കളറിൽ പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈലിൽ കാണുന്ന അതേ കളർ തന്നെ ഡിവൈസിൽ മാറുന്നതായിട്ടും കാണാം. മാത്രവുമല്ല നിങ്ങൾക്കിവിടെ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുമുള്ള ഒരു സ്വിച്ച് കാണാം. സെറ്റിങ്സിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ടൈമർ സെറ്റ് ചെയ്യാനും അത് 15 മിനിറ്റ് കഴിഞ്ഞ് ഓഫ് ആക്കാനും ഒക്കെ സാധിക്കും. മാത്രവുമല്ല ഒരു പ്രത്യേക സമയത്തേക്ക് ഷെഡ്യൂൾ ചെയ്തു വെക്കാനും നമുക്ക് സാധിക്കും. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഭാവിയിൽ വരുന്ന എല്ലാ ഫേംവെയർ അപ്ഡേഷനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മാത്രവുമല്ല ഹോം ഓട്ടോമേഷൻ പോലുള്ള ഓപ്ഷൻസൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ആപ്പിൾ ഹോം കിറ്റ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഐഫോണിൽ അതിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഒരു പ്ലസ് ഐക്കൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്യുമ്പോൾ ആഡ് ആക്സസറീസ് എന്നുള്ള ഓപ്ഷൻ കാണും. അവിടെയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ഡിവൈസിൻ്റെ പുറകിലായി കാണുന്ന QR കോഡ് സ്കാൻ ചെയ്യാനായിട്ട് ചോദിക്കും. അത് നമ്മൾ സ്കാൻ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മീ ബെഡ്സൈഡ് ലാമ്പ് 2 ആഡ് ആയതായി നമുക്ക് കാണാം. ആപ്പിൾ ഹോം കിറ്റ് യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്കിവിടെ കുറച്ചധികം ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ ലൈറ്റ് തന്നെ ഓൺ ആവുകയും നിങ്ങൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ലൈറ്റ് തന്നെ ഓഫ് ആവുകയും ചെയ്യും. സ്മാർട്ട് ഹോം ആപ്ലിക്കേഷനുകൾ യൂസ് ചെയ്ത് നമുക്ക് ഈ ഡിവൈസ് കൊണ്ട് പരിധികളില്ലാത്ത ഓപ്ഷനുകൾ സാധ്യമാകുന്നു. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ ഞാൻ ഈ ബെഡ് ലാമ്പ് യൂസ് ചെയ്യുന്നത് ഞങ്ങളുടെ RVയിലാണ്. കാരണം എനിക്ക് ഈ ബെഡ് ലാമ്പ് അത്ര നന്നായി ഇഷ്ടപ്പെട്ടു. കാരണം ഈ കൊടുക്കുന്ന പൈസയ്ക്ക് ഇത്ര നല്ല സ്മാർട്ടായിട്ടുള്ളൊരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡിവൈസ് നമുക്ക് മാർക്കറ്റിൽ വേറെ കിട്ടാനില്ല. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഈ പ്രൊഡക്റ്റിൻ്റെ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിട്ടുള്ള ബെൽ ഐക്കൺ കൂടെ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി എത്തുന്നവരെ ദിസ് ഈസ് സജീദ് സൈനിങ് ഓഫ്. ബൈ.